ഹായ് ഹലോ വെൽക്കം ടു മീ ആൻഡ് മീ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചാറ് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് മുളകിടുക. മുളകെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നടുക്കെ കീറി അതിനകത്തുള്ള അരി മുഴുവനും കളയണം, അല്ലെങ്കിൽ എരി ഒത്തിരി ആയിരിക്കും. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ചേർക്കണം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ മുളകിൻ്റെ എരി കുറഞ്ഞ് കിട്ടും. ഇനി നല്ല പോലെ ഇത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുളക് മുഴുവനും നല്ലപോലെ തിളച്ചിരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടി അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച് മറ്റൊരു ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്, കാരണം നല്ലെണ്ണ ആകുമ്പോൾ കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കും. നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും അതിലേക്ക് ആവശ്യത്തിന് കടുകും ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പൊടിയായി അരിഞ്ഞതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കണം. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്, കാരണം ഓൾറെഡി നമ്മുടെ മുളകിന് നല്ല എരിവ് കാണും. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത് കൊണ്ട് നല്ല കളറും നമ്മുടെ കറിക്ക് കിട്ടും. നമ്മളിട്ട പൊടിയുടെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വാങ്ങി വെച്ചിരുന്ന മുളക് നീരോടുകൂടി അതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി പിഴിഞ്ഞതിൻ്റെ നീര് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കി, ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ടൈപ്പ് മുളക് എടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ എരി വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എരി ഇത്തി കൂടുതലാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അല്പം പഞ്ചസാരയോ ശർക്കരയോ കൂടി ആഡ് ചെയ്താൽ മതിയായിരിക്കും. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.